ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു സനാസ് കിച്ചൻ ആൻഡ് വ്ളോഗ്. ഞാൻ ഇന്ന് വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ മന്തി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് മട്ടൻ മന്തി വളരെ പെട്ടെന്ന് തന്നെ കുക്കറിലുണ്ടാക്കുന്ന ഒരു മെത്തേഡാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ മന്തി ഉണ്ടാക്കാനായിട്ട് മട്ടൺ 2 കിലോനെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മീഡിയം സൈസിൽ ഓൾറെഡി അവർ കട്ട് ചെയ്ത് ഇങ്ങനെ തന്നതാണ്. ഇതിനേക്കാൾ കുറച്ച് വലിയ സൈസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞത് ഞാൻ മട്ടൺ വേവിക്കുന്നതാണ് ഞാൻ കുക്കറിൽ ചെയ്യുന്നത് കേട്ടോ. റൈസ് ഞാൻ സാധാരണ ചെമ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഈ മട്ടൺ പെട്ടെന്ന്, അതായത് നമുക്ക് മന്തി പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് മട്ടൺ നമുക്ക് കുക്കറിൽ തന്നെ വേവിക്കണം. ആ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് മട്ടൺ കട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കുറച്ച് വലിയ ഇതായിട്ടും ഇനി ചെറിയതാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒന്നും കൂടെ വലിയതായിട്ട് എടുക്കുമ്പോഴാണ് നമുക്കതൊരു ഭംഗി കാണാനായിട്ട്, ആ മന്തിയുടെ മേലെ കിടക്കുമ്പോൾ കുറച്ച് ഭംഗി. ഇനി ഇതിലായിട്ടൊക്കെ ആയിട്ട് മസാല, മന്തി മസാല ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇപ്പം ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണ് മല്ലിയും അതുപോലെ തന്നെ ഒരു 3-4 കഷ്ണം കറുവപ്പട്ടയും ഒരു 5-10 കഷ്ണം 10 നമ്മളെ ഗ്രാമ്പു ഉണ്ടല്ലോ അതും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ഏലക്ക, പിന്നെ ഒരു കറുത്ത ഏലക്ക പറയാം, നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഇതുപോലത്തെ കിട്ടേണ്ടതാണ്. അതുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ 2 കഷ്ണം അത് എടുത്തിട്ടുണ്ട്. അത് നിർബന്ധമല്ല, ഇല്ലെങ്കിൽ അത് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരൈറ്റം കൂടെ ഉണ്ട്, മഞ്ഞൾ. അതായത് കഷ്ണം മഞ്ഞളുടെ കഷ്ണമാണെങ്കിൽ അങ്ങനെയും ചേർക്കാം, അതല്ലെങ്കിൽ മഞ്ഞൾ പൊടിയാണെങ്കിൽ അതും ഇതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതുമാത്രമല്ല, ഇതിൽ ഇഞ്ചി വെളുത്തുള്ളിക്ക് പകരം ഞാൻ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പൗഡറാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഞാനിതിലോട്ട് 1 ടീസ്പൂണ് വെളുത്തുള്ളി പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഇഞ്ചിയുടെ പൗഡർ, നമുക്ക് മേടിക്കാൻ കിട്ടണം, മാർക്കറ്റിൽ കിട്ടും അത്, ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇനി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മഞ്ഞൾ ഇതിലിട്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇത് നമുക്ക് ഇതിലോട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിലോട്ട് വേണം. അത് ഞാൻ മറന്നത് കാരണമാണ്. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ ഇതിലോട്ട് പൊടിച്ചിട്ടുണ്ട്, ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിത് പൊടിക്കുന്ന സമയത്ത് ഞാൻ മഞ്ഞൾ ചേർക്കാൻ വിട്ടുപോയി, മഞ്ഞൾ പൊടി ചേർക്കാൻ വിട്ടുപോയി. സാധാരണ ഞാൻ പച്ച ഉണങ്ങിയ മഞ്ഞളാണ് ഞാൻ ചേർക്കാറ്. ഇപ്പോൾ അതില്ലാത്തത് കാരണം ഞാൻ പൊടി ചേർക്കാമെന്ന് കരുതി, അപ്പോൾ അത് ഞാൻ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ മട്ടണിലോട്ട് ഈ മസാല പൊടിച്ചത് ഇട്ടതിന് ശേഷമാണ് അതിലോട്ട് ഞാൻ മഞ്ഞൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി നമ്മൾ ഈ പൊടിച്ച ഈ ആ മസാല പൊടിച്ചത് മുഴുവനും ഞാൻ ഈ മട്ടണിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ 1 ടീസ്പൂണ് വിനീഗറും കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ നമുക്ക് നല്ല പോലെ ഇത് മസാല ഇത് എല്ലായിടത്തേക്കും എത്ര തരത്തിൽ തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കാം. ഇത് പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഇത് എത്രയും സമയം നമുക്ക് നല്ല പോലെ മസാല തേച്ചിട്ട്, ഇപ്പോൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾ അതാണ് കേട്ടോ. പിന്നെ എത്രയും സമയം നമുക്കിത് മസാല പുരട്ടി വെക്കാൻ പറ്റുന്നോ അത്രയും ടേസ്റ്റാണ് ഇത് ഉണ്ടാവുക. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും നമുക്കിത് വെക്കണം. അതെല്ലാം നമുക്ക് പെരുന്നാളിനെ അല്ലെങ്കിൽ നമുക്കൊരു വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തലേദിവസം തന്നെ നമ്മളിതുപോലെ മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കത് മൂടി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തിന് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. മസാല എത്രയോ പിടിക്കുന്നോ അത്രയും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മന്തിയുടെ പൊടി നമ്മൾ കടയിൽ നിന്നും മേടിക്കേണ്ട ഒരു കാര്യമല്ല. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല പ്രൈസൊക്കെ ഉണ്ട്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് മട്ടൺ വേവിക്കാനായിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, 1 കപ്പ്. അതായത് ഒരു ചെറിയ ഒരു 3-5 ടേബിൾ സ്പൂൺ ഉണ്ടാവും ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഓൾ സ്പൈസസും കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഈ അത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, കറുവപ്പട്ട, ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മളെ ഈ പട്ടയുടെ ഇല ഉണ്ടല്ലോ ബേ ലീഫ്, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് അതിലോട്ടൊന്ന് വായിച്ചതിന് ശേഷം ഞാൻ 5
ഉള്ളി സവോള ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ചോപ്പറിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ 5 സവോളയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിങ്ങനെ നമുക്കൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഞാൻ ഇതിൽ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അരിഞ്ഞ് വെളുത്തുള്ളി വലിയ കഷ്ണമാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും, ചെറിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ, നാട്ടിലത്തെ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വഴറ്റുമ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇത് ഞാൻ രണ്ടും കൂടെ ഒന്ന് ഇടിച്ച് വെച്ചിട്ട് ആണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ഓൾറെഡി ഇടിച്ച് വെച്ചതിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേട്ടോ. ഇനി അതിലോട്ട് ഞാനൊരു 4 തക്കാളി ഞാൻ ചോപ്പറിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിതിൽ മാഗി ക്യൂബ്സ് ഉണ്ടല്ലോ, ആ ക്യൂബ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് ചിക്കൻ്റെയും കിട്ടും, അതുപോലെ തന്നെ ഈ ലാമ്പ് അങ്ങനെ അതുപോലെ ബീഫ് പലതരത്തിലുള്ളതും കിട്ടും. ഇത് ഞാൻ ലാമ്പിൻ്റെയാണ് മേടിച്ചിട്ടുള്ളത്. അത് 3 എണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ, കാരണം ഉപ്പ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഓൾറെഡി നമ്മൾ മട്ടയിൽ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതൊന്ന് വഴറ്റി കിട്ടാനായിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രം നമുക്ക് ഇതിലോട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായിട്ട് നല്ലൊരു മൂത്ത് വരുമ്പോൾ നമ്മൾ മസാല പറ്റി വെച്ചിട്ടുള്ള മട്ടൺ അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ ഒരു ഇത് 2 തരം 3 തരത്തിലൊക്കെ നമുക്ക് മന്തി ഉണ്ടാക്കും. ഇത് ഞാൻ മട്ടൺ ഈ ഒരു മെത്തേഡാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇനി ഇൻഷാല്ലാ മട്ടൻ്റെ വലിയ പീസ് തന്നെ ഞാൻ മേടിച്ചിട്ട് അത് നമ്മൾ ചെമ്പിൽ തന്നെ വേവിക്കുന്നത് മുതൽ മട്ടൺ മന്തി ആക്കുന്നത് മന്തി റൈസ് ആക്കിയിട്ട് എടുക്കുന്നത് വരെ ഞാൻ ഒരു വേറൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം വേറെ ദിവസങ്ങളിൽ. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, മട്ടണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേവാനുള്ള ഒരിതുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഞാൻ ഫ്രൈഡേ ഉണ്ടാക്കിയതാണ്, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തുന്ന കരുതിയതാണ്. അപ്പോൾ ഇനി ഇത് വേവേണ്ടത് ഞാൻ ഇതിലോട്ട് 5 വിസിൽ ഞാൻ അടിച്ചപ്പോഴാണ് എനിക്ക് ഒന്ന് ചെറുതായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ളത്. കാരണം അത് നമ്മളെ കുക്കറിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ മട്ടൻ്റെ വേവിനനുസരിച്ചിട്ടും ആയിരിക്കും. അത് വേവാനിട്ട നേരം കൊണ്ട് ഞാനിവിടെ ആ ഒരു 2 കിലോന് അരിയാണ് ഞാൻ അന്ന് വെച്ചിട്ടുള്ളത്. എപ്പോഴും മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് എപ്പോഴും നമുക്ക് നല്ലത് ബസ്മതിയുടെ സെല്ല ബസ്മതി റൈസ് നമുക്ക് മാർക്കറ്റിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. അത് മേടിക്കുന്നതാണ് മന്തിക്ക് ഏറ്റവും നല്ലത്. അതിൻ്റെ ഒരു ബ്രൗൺ കളർ ആയിട്ടുള്ള റൈസ് ഉണ്ട്, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ സാധാരണ ബസ്മതി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം സെല്ല ബസ്മതി റൈസ് ഉണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ മന്തി ഉണ്ടാക്കാൻ നോക്കിയതാണ്. പക്ഷെ അത് ഇല്ല, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ നീളമുള്ള ബസ്മതി അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഇതിനേക്കാളും ഒരുപാട് ടേസ്റ്റ് നമുക്ക് സെല്ല ബസ്മതി റൈസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴുകി നല്ലപോലെ 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാനിവിടെ ബീഫ് വെന്തുണ്ടായിരുന്നു, അല്ല സോറി മട്ടൻ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മട്ടൺ ഞാൻ വേറെ ഒരു ഇതുപോലെയുള്ളൊരു ഒരു പാത്രത്തിലോട്ട്, അതായത് അതിൻ്റെ പീസ് മാത്രം ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഈ മട്ടൻ്റെ ആ ചൂട് കാരണമാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ ഇങ്ങനെ ഫോഗ് പോലെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഈ പീസ് മാത്രം ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് ഇതിൻ്റെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, മട്ടൻ്റെ ഈ സ്റ്റോക്ക് നമുക്ക് റൈസിൽ ചേർക്കുമ്പോൾ അതിൻ്റെ ബാക്കി വെള്ളം കൂടെയാണ് നമുക്ക് റൈസിലോട്ട് ചേർക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പീസ് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ അവിടെ 1 മണിക്കൂറോളം അരി ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനവിടെ വാര വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നേരത്തെ ഇപ്പം മട്ടൺ വേവിച്ചിട്ടുള്ള ആ വെള്ളവും അതുപോലെ തന്നെ അരി എനിക്ക് കറക്റ്റായിട്ട് 6 ഗ്ലാസ് അരിയാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ 1 ഗ്ലാസ്സിന് 1.5 എന്നുള്ള നിലയ്ക്ക് 6 ഗ്ലാസ്സിന് ഞാൻ ആ 1 ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള നിലയ്ക്കാണ് 6 ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്
ഈ മട്ടൻ വേവിച്ചിട്ടുള്ള ഈ സ്റ്റോക്ക് കൂടെ ബാക്കി വെള്ളം കൂടെ ചേർത്ത് തിളപ്പിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. അതൊരു സൈഡിൽ അവിടെ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഞാനൊരു ഫ്രൈ പാൻ ചൂടാക്കി അതിലോട്ട് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. റോസ്റ്റ് എന്നല്ല, ഒന്ന് ഫ്രൈ ആക്കിയിട്ട്, അതായത് ആ ഒരു കളർ ചേഞ്ച് വരാനായിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ ആ മട്ടനൊരു വേറൊരു കളർ വരുമല്ലോ, ആ ഒരു കളർ വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ റൈസിന് വെച്ചിട്ടുള്ള വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഞാൻ 2 സ്റ്റൗവിലും കൂടിയിട്ടാണ്, അതായത് നമ്മുടെ സ്റ്റൗമ്മ 2 അടുപ്പിലും കൂടിയിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് മാറി മാറി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചുള്ള അരി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് അതിനെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഞാനത് മൂടി വെച്ചിട്ടുണ്ട് വേവാനായിട്ട്. ഇത് ഇങ്ങനെ ഈ അരി വേവിക്കുന്നത് തന്നെ 2 തരത്തിൽ നമുക്ക് ചെയ്യാം. നമുക്ക് നെയ്ച്ചോറ് പോലെ അതിൽ വറ്റിച്ചെടുത്ത് വേവിക്കാം, അതല്ലെങ്കിൽ നമുക്ക് സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ പോലെ അരി ഊറ്റിയെടുത്തിട്ട് ചെയ്യാം. അപ്പോൾ അത് ഇനി അടുത്തത് ഞാൻ കുക്കറൊന്നും ഉപയോഗിക്കാതെ തന്നെ നോർമലായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ളത് ഞാൻ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതിൽ ഞാൻ അരി ആ തരത്തിലാണ് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ പീസും ഞാൻ തിരിച്ച് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ റൈസ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇത് സെല്ല റൈസ് ആണെങ്കിൽ ഇതിനേക്കാളും കുറച്ച് വലുപ്പമുണ്ടായിരിക്കും അരി. അതുപോലെ തന്നെ ഒരുപാട് ഇതിനേക്കാളും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മട്ടൺ ഇതവിടെ അടിപൊളി, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നുന്നുണ്ട് അല്ലേ. മട്ടൺ ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എന്താ പറയുക, അത്രയും ഒരു ക്ലോസ് ഫ്രണ്ടാണ്. ആൾ മട്ടനും ബീഫും ഒന്നും കഴിക്കില്ല, പറയണമെങ്കിൽ കണ്ണൂക്കാരാണ്, പക്ഷെ വണ്ടി കാര്യമില്ല, അവളതൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കൂടണ ഏതൊരു ഫംഗ്ഷനും ഈ മട്ടനും ബീഫും ഞങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. ചിക്കനും കഴിക്കില്ല, മട്ടനും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ മന്തിയിലോട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിതാ ആ ഫ്രൈ ആക്കിയിട്ടുള്ള മട്ടനെ നമ്മളെ റൈസിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് 2 ചാർക്കോൾ കത്തിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് സ്മോക്കി ടേസ്റ്റ് വരാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുറച്ച് സമയം, ഒരു അരമണിക്കൂറും കൂടെ ആ സ്റ്റൗവിൽ തന്നെ നമുക്കിത് ദമ്മ് ചെയ്യുന്ന പോലെ ആയിട്ട്, അത് എല്ലായിടത്തേക്കും അതിൻ്റെ ആവി കയറി പിടിക്കുന്നത് തരത്തിൽ നമുക്ക് അത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ ഇവിടെ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഇവർ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരോടും ഭക്ഷണത്തിൻ്റെ തിരക്കടിക്കുകയാണ്. കാരണം ഞാനിന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഫുഡ് ഉണ്ടാക്കണ പോലല്ല, വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ കുറച്ച് ലൈറ്റാവും. അപ്പോൾ ഇതാ ഇവിടെ ഞാനിത്, ഞങ്ങൾ മന്തി, നമ്മൾ ഇവിടെ ഷോപ്പിലൊക്കെ പോയാലും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മന്തി റെസ്റ്റോറൻറ്റിൽ പോയിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പോയാലും നമുക്ക് ആ പ്ലേറ്റിലാണ് തരിക. അപ്പോൾ ഇത് ഞാൻ നമുക്ക് വീഡിയോക്ക് എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുള്ളത്. ഇവിടെ സാധാരണ മന്തി കഴിക്കുക, കടയിൽ പോയിട്ട് കഴിക്കുകയാണെങ്കിലും വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും ഞങ്ങൾ അത് ആ വലിയ താരത്തിലാണ് ഞങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പം ഇതൊരു നമ്മൾ എന്തായാലും ഒന്നൊരു വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒരു ഇതായിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയായി ഞാൻ വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.